ഹലോ ഗൈസ്, ബി കെ വ്ളോഗിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പ്രത്യേകിച്ച് വേറെ ഒന്നല്ല, ഒരു അൺബോക്സിങ് വീഡിയോ ആണ്. ഇത് ഏറ്റവും കൂടുതൽ ഉപകാരപ്രദമായത് നമ്മളെപ്പോലെ യൂട്യൂബ് എന്നുള്ള ഒരു പ്ലാറ്റ്ഫോമിലേക്ക് വളർന്നു വരുന്ന ചില ആളുകൾക്ക് വേണ്ടിയിട്ടാണ്. യൂട്യൂബിൽ മാത്രമല്ല, നമ്മൾ അതല്ലാതെ ചില ആൾക്കാർ നമ്മൾ ബർത്ത്ഡേ വിഷസും അതുപോലെ ഒരു ഇവൻറ്റിനൊക്കെ പോകുമ്പോൾ, അല്ലെങ്കിൽ ബർത്ത്ഡേ സെലിബ്രേഷൻ, ബർത്ത്ഡേ എന്നല്ല എന്ത് സെലിബ്രേഷൻ ആയിക്കോട്ടെ, പക്ഷെ നമുക്കത് റെക്കോർഡ് ചെയ്ത് എവിടെയെങ്കിലും പബ്ലിഷ് ചെയ്യുമ്പോൾ അതിൻ്റെ വോയിസിൻ്റെ ക്ലാരിറ്റി ഭയങ്കര കുറവായിട്ട് അനുഭവപ്പെടാറുണ്ട് അല്ലേ. അപ്പോൾ അതിനുള്ള ഒരു പരിഹാരമായിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. ഇത് ഞങ്ങളും ആദ്യമായിട്ടാണ് ഈ സാധനം പരീക്ഷിക്കുന്നത്. ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്തത് ഇപ്പോൾ കൈ കിട്ടിയുള്ളൂ. ഇപ്പോൾ ഏതാണ്ട് സമയം രാത്രി 9 മണിയാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ജസ്റ്റ് അൺബോക്സ് ചെയ്ത് നാളെ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് പകൽ വെളിച്ചത്തിൽ കാണിച്ചു തരാം. സോ ബേസിക്കലി ഇത് K8 എന്നുള്ള ഒരു ബ്ലൂടൂത്ത് മൈക്കിൻ്റെ, കോളർ മൈക്കിൻ്റെ അൺബോക്സിങ് വീഡിയോ ആണ്. സോ നമുക്ക് സമയം കളയണ്ട, തുടങ്ങാം. സോ ഇതാണ് K8 എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ ബ്ലൂടൂത്ത് കോളർ മൈക്ക്. ഇപ്പം നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് എൻ്റെ ഫോണിലെ സൗണ്ടാണ്. സോ നമുക്ക് ഈ സാധനം ഫിറ്റ് ചെയ്തതിന് ശേഷം എങ്ങനെയുണ്ട് സൗണ്ടിൻ്റെ വ്യത്യാസം എന്നൊക്കെ നമുക്ക് കാണാം. ഓക്കെ, സോ ഇതാണ് നമ്മുടെ ഡിവൈസ് വരുന്നത്. നമുക്ക് കാണാം, ഇത് കോളറിൽ വെക്കാനുള്ള ഒരു മൈക്ക് വരുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് അതിൻ്റെ ഒരു സെറ്റപ്പൊക്കെ കാണാൻ അല്ലേ. നമുക്ക് ഇവിടെ മൈക്ക് ഫിറ്റ് ചെയ്യാനുള്ളൊരു സംഭവമുണ്ട്. സോ അത് മാറ്റി വയ്ക്കാം. ഇനി ഇത് വരുന്നത് ഇതിൻ്റെ ഒരു OTG അല്ല, ഇത് നമുക്ക് ഐഫോണിലേക്കോ അങ്ങനെയൊക്കെ യൂസ് ചെയ്യാനുള്ള ഒരു കേബിളാണ്. C ടൈപ്പ് ആണ് ഇതിൻ്റെ വരുന്നത്. നമുക്ക് ഇത് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഐഫോണിലേക്കുള്ള ലൈറ്റ്നിങ് സംഭവങ്ങളാക്കി മാറ്റാം. സോ ബേസിക്കലി ഇത് നമ്മുടെ ഫോണിൽ കണക്ട് ചെയ്യാനുള്ള ഒരു സംഭവമാണ്. ഓക്കെ, അതിന് പുറമെ ഇതിൽ വരുന്ന ബാക്കി സംഭവങ്ങൾ ഡെഫിനറ്റ്ലി എല്ലാ ഒരു പ്രൊഡക്റ്റിൻ്റെയും കൂട്ടത്തിൽ ഇങ്ങനെ നീളത്തിൽ അതിൻ്റെ യൂസർ മെനു ഉണ്ടായിരിക്കാം. സോ ബേസിക്കലി അതിന് പുറമെ ഒരു പെട്ടിയുണ്ട്. വാട്ട് ഈസ് ദിസ്? ഇത് ചാർജറാണ്. ഓക്കെ, അപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ ഡിവൈസിൽ ഒരു പോർട്ട് ഉണ്ട്, ഇതിൽ ബാറ്ററി ഉണ്ടായിരിക്കും. സോ ഇത് നമുക്ക് കണക്ട് ചെയ്തിട്ട് ചാർജ് ചെയ്യണം ഈ ഒരു സംഭവം. സോ ഇതാണ് ഈ ഒരു K8 എന്നുള്ള ഒരു സെറ്റപ്പിൽ വരുന്നത്. ഇനി എന്തായാലും ബാക്കി ഫോണിൽ കണക്ട് ചെയ്തിട്ട് നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. സോ സ്റ്റേ ട്യൂൺഡ്. ഫസ്റ്റ് പറയേണ്ട ഒരു കാര്യമായിരുന്നു, പക്ഷേ വിട്ടുപോയി. അപ്പോൾ എന്തായാലും ബേസിക്കലി എല്ലാവർക്കും, ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും അറിയേണ്ട ഒരു കാര്യമായിരിക്കും ഇതിൻ്റെ പ്രൈസ് എത്രയാണ്. ഇത് ഫ്ലിപ്കാർട്ടിലും ആമസോണിലും ഒക്കെ അവൈലബിൾ ആണ്. K8 വയർലെസ് മൈക്രോഫോൺ അടിച്ചു കൊടുത്താൽ നമുക്കത് കാണാം. സോ ഇതിൻ്റെ പല വേരിയൻ്റ് ആയിട്ടുള്ള റേറ്റുകളിലും കണ്ടിരുന്നു. സോ ഞാൻ ഇത് വാങ്ങിയത് 870 രൂപയ്ക്കാണ്. 870. നമുക്ക് 2 ദിവസം കൊണ്ട് ബാംഗ്ലൂർ ആയതുകൊണ്ട് ഡെലിവറി ഉണ്ടായിരുന്നു. എന്തായാലും ഇനി ബാക്കി ഇത് കണക്ട് ചെയ്തിട്ട് നമുക്ക് ഈ ഒരു മൈക്കിൻ്റെ വോയിസിൽ വരാം. അപ്പോൾ നമ്മളിത് ഓണാക്കിയിട്ടുണ്ട്. ചെറിയൊരു സിമ്പിളൊക്കെ നമുക്ക് കാണാം, ഗ്രീൻ ലൈറ്റ് കത്തുന്നുണ്ട്. സോ ഇതിപ്പോൾ വർക്കിംഗ് ആണെന്നാണ് പറയുന്നത്. സോ നമുക്ക് എന്തായാലും ഒന്ന് ടെസ്റ്റ് ചെയ്യാം. ഇത് കണക്ട് ചെയ്യാനൊന്നും പറ്റുന്നില്ല. എന്തായാലും നിങ്ങളിപ്പോൾ കേൾക്കുന്ന ഈ ഒരു വോയിസ് ഈ ഒരു മൈക്കിൽ നിന്നാണ് വരുന്നത്. ഞാനത് കണക്ട് ചെയ്യാം പിന്നെ. സോ നമ്മളിപ്പോൾ ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് ചെയ്യുന്നത് മാത്രം. ഈ വീഡിയോ എടുക്കുന്നത് വിദ്യയാണ്. അപ്പോൾ വിദ്യ ഒന്ന് ബാക്കിലേക്ക് പോയാൽ, ഇത് ബാക്കിലേക്ക് പോകുമ്പോഴും ഇതിന്റെ വോയിസിന് വ്യത്യാസമൊന്നും വരില്ല. ഈ ഒരു അതേ ലെങ്ത്തിൽ നമുക്ക് ഈ വോയിസ് കിട്ടുന്നതാണ്. നമുക്ക് ടെസ്റ്റ് ചെയ്യാം. പിന്നിലേക്ക് പോകുമ്പോഴും ഈ ഒരു വോയിസിനൊന്നും ഒരു ഇതും വരുന്നില്ല. കറക്റ്റ് അല്ലേ? അപ്പൊ എന്തായാലും ഇതാണ് ബേസിക്കലി ഇതിന്റെ ഒരു ഉപയോഗം. ഇത് 20 മീറ്റർ വരെ ദൂരത്തു നിന്ന് നമുക്ക് സംസാരിക്കാം എന്നാണ് പറയുന്നത്. സോ വലിയ നമുക്ക് യൂട്യൂബ് വ്ളോഗേഴ്സിനും അതുപോലെ മറ്റു കാര്യങ്ങൾക്കൊക്കെ നറേഷനും ഒക്കെ ഉപയോഗപ്പെടുന്ന ഒരു ടൂളാണിത്, അല്ലെങ്കിൽ ഒരു ആക്സസറി ആണിത്. അപ്പോൾ ഈ മൈക്ക് എടുത്തിട്ട് വോയിസ് ഒക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇറങ്ങിയതാണ്.
അപ്പോൾ ഇത്ര ദൂരത്തിനാണ് ഞാൻ സംസാരിച്ച് വരുന്നത്. ഇപ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് പോലെ ഇതിൻ്റെ വോയിസ് നല്ല ക്ലാരിറ്റിയിൽ തന്നെ വരുന്നുണ്ട്. സോ നമുക്ക് നിസ്സംശയം പറയാൻ പറ്റും ഇതൊരു നല്ല പ്രൊഡക്റ്റാണ്. അപ്പോൾ വ്ളോഗർമാർക്കും യൂട്യൂബർമാർക്കൊക്കെ നന്നായി വിശ്വസിച്ച് വാങ്ങാൻ പറ്റുന്ന പ്രൊഡക്റ്റാണെന്ന് എനിക്ക് തോന്നുന്നു. വലിയ വിലയില്ല, 850 ആ റേഞ്ചിലൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഗൈസ്, എല്ലാവരും ഈ ഒരു മൈക്കിൻ്റെ വീഡിയോ കണ്ടെന്ന് വിചാരിക്കുന്നു. സോ ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ധൈര്യമായിട്ട് വാങ്ങാം. അപ്പോൾ ബി കെ വ്ളോഗിൻ്റെ ഈ ഒരു എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അതുകൊണ്ട് ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ.